ഇനി എങ്ങാനും അവൻ സച്ചിയേട്ടന്റെ വഴിക്ക് കുറുകെ വന്ന അവന്റെ ചെകിടടിച്ച് പൊട്ടിക്കും ഞാൻ. പ്രശ്നമുണ്ടായാൽ ഒരാവശ്യമില്ലാതെ അമ്മ നിങ്ങളെ പഴിക്കും. ആരാണ് നിന്റെ തള്ള? ഞാൻ വക്കീലായിട്ടാ സംസാരിക്കുന്നത്. വേലക്കാരന് സ്ഥാനത്ത് നിന്നാ മതി. പണം വേണം ചേച്ചി, എങ്കിലേ സ്നേഹവും ബഹുമാനവും ഒക്കെ കിട്ടും. ക്വാളിഫിക്കേഷൻ ആർക്ക് വേണം? പണത്തിന് മേൽ പരുന്തും പറക്കുകയല്ല. പണമില്ലാത്തവൻ പിണമാണ് ഔസേപ്പേട്ട. എങ്ങനെയെങ്കിലും കാശ് ഉണ്ടാക്കുക, അതാണ് എന്റെ പ്രമാണം. എന്റെ അനുവാദം ചോദിക്കാതെ ആരെ അകത്തേക്ക് കടത്തിവിടരുത്. ഈ കീലയിൽ ആരാണെന്ന് നീ വിവരം അറിയാൻ പോകുന്നേ ഉള്ളൂ. ഇറങ്ങടാ പുറത്ത്. എനിക്ക് അകത്ത് കിടക്കാൻ അവളുടെ അനുവാദം ഒന്നും ചോദിക്കണ്ട. വേണം. ആദ്യ സിനിമ നൽകുന്നൊന്നും ആർക്കും തടയാനോ ഇല്ല. നടക്കാൻ പല വഴി, നശിക്കാൻ 100 വഴി, നേടാൻ 1 വഴി. അതാണ് ആദ്യ സിനിമയുടെ വഴി. ഇനി വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, ഞാൻ അകത്തേക്ക് പോവാ. താടിക്ക് മാത്രമുണ്ട് 100 കിലോ.